Hi friends, good morning. Welcome to another brand new episode of Learn English from Nature. I am Muneer Mannarkkad from Class on Touch. So in our last video, that is in fourth video, we have discussed how to talk about an action that is in progress. അതായത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക എന്നുള്ളതായിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, ഓർമ്മയില്ലേ? നമ്മൾ ആ പരിസ്ഥിതി ദിനത്തിൽ NCC കുട്ടികൾ തൈ നടുന്ന ഒരു വീഡിയോയിൽ നമ്മൾ അതായിരുന്നു ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇൻ ടുഡേയ്സ് വീഡിയോ we are going to learn how to ask yes or no question about an action that is in progress. അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അത് ചെയ്യുകയാണോ എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ മോർണിംഗ് റൈഡിന് ഇറങ്ങുകയാണ്. അപ്പോൾ പോകുന്ന വഴി കാണുന്ന ചില വിഷ്വൽസിനെ ബേസ് ചെയ്തിട്ട് നമുക്കിന്ന് കാര്യങ്ങൾ പഠിക്കാം. ഓക്കെ, സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. ഒന്നാമത്തെ എക്സാമ്പിൾ നോക്കൂ, വിഷ്വലിലേക്ക് നോക്കൂ. എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഇതാ സൈക്കിൾ ചവിട്ടി പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ. വാട്ട് ആർ ദി ഡൂയിങ്? ദേ ആർ റൈഡിങ് ബൈസിക്കിൾ. അവർ സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുകയാവുന്നു. ഇനി അതിനെ അവർ സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണോ എന്ന് എങ്ങനെ ചോദിക്കാം? ആർ ദേ റൈഡിങ് ബൈസിക്കിൾ? സിമ്പിൾ അല്ലേ. എന്തുണ്ടായി? ദേ ആർ എന്നുള്ളതിലെ ആറിനെ എടുത്ത് ഫസ്റ്റിലേക്ക് കൊണ്ടുവന്നു. സോ ആർ ദേ റൈഡിങ് ബൈസിക്കിൾ? യെസ്, ദേ ആർ റൈഡിങ് ബൈസിക്കിൾ. നമ്മളിപ്പോൾ തത്തേങ്ങലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഈ അരുവിയൊക്കെ ക്രോസ് ചെയ്തിട്ട് എൻ്റെ ഫ്രണ്ട്സ് അരുവിയുടെ തീരത്ത് നിൽക്കുകയാണ്. ദേ ആർ സ്റ്റാൻഡിങ് ഓൺ ദി ബാങ്ക് ഓഫ് ദി സ്ട്രീം. അപ്പോൾ അവർ അരുവിയുടെ തീരത്ത് നിൽക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കാം? ആർ ദേ സ്റ്റാൻഡിങ് ഓൺ ദി ബാങ്ക് ഓഫ് ദി സ്ട്രീം? യെസ്, ദേ ആർ സ്റ്റാൻഡിങ് ഓൺ ദി ബാങ്ക് ഓഫ് ദി സ്ട്രീം. ബാങ്ക് മീൻസ് തീരം. ഇപ്പോൾ അവിടെ നിൽക്കുന്നത് ഷിനോജും മകൻ ജോസഫുമാണ്. ഐ തിങ്ക് ദേ ആർ പ്ലാനിങ് ടു ക്രോസ് ദ സ്ട്രീം. ലെറ്റ്സ് സീ വാട്ട് ആർ ദേ ഡൂയിങ്. Yes, they are crossing the stream. Are they crossing the stream? Yes, they are crossing the stream. See, my friend Mr. Shinoj is here, but I can't see his son. Let's ask him. Where is Joseph, your son? He's sitting on the rock. He's sitting on the rock? Yeah. Oh, yes, he is sitting on the rock. You can see here. Joseph is sitting on the rock. അപ്പോൾ ഇതിനെ ജോസഫ് അവിടെ വാട്ട്സ് ദ മീനിങ് ഓഫ് ജോസഫ് ഈസ് സിറ്റിംഗ് ഓൺ ദ റോക്ക്? ജോസഫ് ഇവിടെ ഇപ്പോൾ പാറപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുകയാവുന്നു. ഇപ്പോൾ അവനവിടെ ഇരുന്നുകൊണ്ടിരിക്കുകയാണല്ലോ. സോ വി ക്യാൻ സേ ഹീ ഈസ് സിറ്റിംഗ് ഓൺ ദ റോക്ക്. അപ്പോൾ അവൻ അവിടെ പാറപ്പുറത്ത് ഇരിക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കാം? ഈസ് ഹീ സിറ്റിംഗ് ഓൺ ദ റോക്ക്? യെസ്, ജോസഫ് ഈസ് സിറ്റിംഗ് ഓൺ ദ റോക്ക്. 2 boys ആർ പ്ലേയിങ് ഫുട്ബോൾ. 2 കുട്ടികൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. Let me kick the ball. Okay. 2 boys are playing football. 2 കുട്ടികൾ ഇവിടെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനെങ്ങനെ നമുക്ക് yes or no ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം? 2 കുട്ടികൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണോ? Are the 2 boys playing football? Yes, the 2 boys are playing football. Clear? Friends, after the cycle ride, we have come to the beautiful Kundipura river. You can see the river is flowing down. The river is flowing down. പുഴ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഒഴുകുന്ന കാണുന്നുണ്ടല്ലോ അല്ലേ? The river is flowing down. അപ്പോൾ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കാം? പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. The river is flowing down. അപ്പോൾ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കാം? Is the river flowing down? Yes, the river is flowing down. Okay. See, I think Shinoj is trying to dive into the river. Let's see what's he doing. Yeah! What's he doing? Is he swimming in the river? Yes, he is swimming in the river. അദ്ദേഹം പുഴയിൽ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. See, what do you see here? 2 goats are fighting each other. What do you see? 2 goats are fighting each other. 2 ആടുകൾ ഇവിടെ അടികൂടിക്കൊണ്ടിരിക്കുകയാണ്, ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആടുകൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ എന്ന് നമുക്ക് എങ്ങനെ ചോദിക്കാം? ആർ ദി ഗോഡ്സ് ഫൈറ്റിംഗ് ഈച്ച് അതർ? ആർ ദി ഗോഡ്സ് ഫൈറ്റിംഗ് ഈച്ച് അതർ? യെസ്, ദി ഗോഡ്സ് ആർ ഫൈറ്റിംഗ് ഈച്ച് അതർ. ഓക്കെ. Look, what do you see behind me? You can see a cow, right?
വാട്ട് ഇസ് ഇറ്റ് ഡൂയിങ്? എന്താണ് ഈ പശു ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇറ്റ് ഈസ് ഗ്രേസിങ് ഓൺ ദ ഗ്രൗണ്ട്. ദ കൗ ഈസ് ഗ്രേസിങ് ഓൺ ദ ഗ്രൗണ്ട്. ഈ പശു ഇവിടെ ഗ്രൗണ്ടിൽ മേഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഈ പശു ഇവിടെ മേഞ്ഞുകൊണ്ടിരിക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കാം? ഈസ് ദ കൗ ഗ്രേസിങ് ഓൺ ദ ഗ്രൗണ്ട്? യെസ്, ദ കൗ ഈസ് ഗ്രേസിങ് ഓൺ ദ ഗ്രൗണ്ട് അല്ലേ? പശു ഇവിടെ മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബട്ട് സി, it is not the only cow you can see here. You can see some more cows there. One is standing there, and the other one is standing there. Okay, so how can we say? ഒരു പശു ആകുമ്പോൾ നമ്മൾ പറഞ്ഞു ദ കൗ ഈസ് ഗ്രേസിങ്. അപ്പോൾ ഒന്നിൽ കൂടുതൽ പശുക്കൾ ഇവിടെ മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? കൗ എന്നുള്ള കൗസ് എന്നാക്കേണ്ടി വരും അല്ലേ? കൗ എന്ന് പറഞ്ഞാൽ പശു, കൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുക്കൾ, പ്ലൂറലായി. അപ്പോൾ പശുക്കൾ എന്നായാൽ പ്ലൂറലായി കഴിഞ്ഞാൽ, ഒന്നിൽ കൂടുതലായി കഴിഞ്ഞാൽ എന്ത് മാറ്റാ വരുന്നത്? ഒന്നാണെങ്കിൽ നമുക്കിങ്ങനെ പറയാം ദ കൗ ഈസ് ഗ്രേസിങ് ഓൺ ദ ഗ്രൗണ്ട്. പക്ഷേ ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ നമ്മളെന്ത് പറയണം? ദ കൗസ് ആർ ഗ്രേസിങ് ഓൺ ദ ഗ്രൗണ്ട്. പശുക്കൾ. അപ്പോൾ ഈസ് എന്നുള്ളത് മാറി ആറായി അല്ലേ? പ്ലൂറലാകുമ്പോൾ ഈസിന് പകരം ആർ എന്നുള്ള ഓക്സിലറി വെർബ് നമ്മളവിടെ ഉപയോഗിക്കണം. ദി കൗസ് ആർ ഗ്രേസിങ് ഓൺ ദ ഗ്രൗണ്ട്. കാൻ യു സീ? വൺ ഈസ് ദെയർ, ദ അതർ വൺ ഈസ് ഹിയർ, ആൻഡ് ദ അതർ വൺ ഈസ് ഹിയർ. Okay, so the cows are grazing on the ground. അപ്പോൾ അതിൻ്റെ ചോദ്യം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം? Are the cows grazing on the ground? Yes, the cows are grazing on the ground. Clear? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് പഠിക്കാൻ ശ്രമിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതായത് ഇപ്പോൾ നമ്മൾ ലൈവായിട്ട് ആരെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതോ ആയൊരു കാര്യം എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളതും അതിൻ്റെ അവരത് ചെയ്യുകയാണോ എന്ന് എങ്ങനെ യെസ് ഓർ നോ എന്ന് ഉത്തരം കിട്ടുന്ന യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ചോദിക്കുക എന്നുള്ളതുമാണ് നമ്മൾ ഇന്നത്തെ ചില വിഷ്വൽസൊക്കെ കണ്ട് അതിൻ്റെ ഉദാഹരണങ്ങളിലൂടെ നമ്മളിന്ന് പഠിക്കാൻ ശ്രമിച്ചത് അല്ലേ? നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അതിൻ്റെ ഒരു സ്വല്പം ഗ്രാമർ, വളരെ ലൈറ്റായിട്ടുള്ളൊരു ഗ്രാമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു സാധനമാണിത്. എന്താണത്? ചെയ്യുന്നയാൾ സിംഗുലർ ആണെങ്കിൽ സബ്ജക്റ്റ് എന്ന് പറയും ചെയ്യുന്നയാൾ. ഇപ്പോൾ അവിടെ പശു മേയുന്ന കാര്യം പറഞ്ഞു, അപ്പോൾ അവിടെ പശുവാണ് സബ്ജക്റ്റ്. പിന്നെ നമ്മുടെ ജോസഫ് പാറപ്പുറത്ത് ഇരിക്കുന്ന കാര്യം പറഞ്ഞു, അപ്പോൾ ജോസഫ് ആണ് അവിടുത്തെ സബ്ജക്റ്റ് അല്ലേ, ചെയ്യുന്നയാൾ. പിന്നെ ഷിനോജ് ഈസ് സ്വിമ്മിങ് എന്ന് പറഞ്ഞു. ആരാണ് നീന്തുന്നത്? ഷിനോജാണ്. അപ്പോൾ ഷിനോജാണ് അവിടുത്തെ സബ്ജക്റ്റ്, ആ സെൻറ്റൻസിലെ സബ്ജക്റ്റ്. രണ്ട് ആടുകൾ ഫൈറ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞു അല്ലേ, അവിടെ സബ്ജക്റ്റ് ആടുകൾ ആണ്. ആ രണ്ട് ആടുകളാണ്. രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ എന്ന് പറയുമ്പോൾ അത് പ്ലൂറലായി, ബഹുവചനായി. അപ്പോൾ ചെയ്യുന്നയാൾക്കാണ് നമ്മൾ സെൻറ്റൻസിൽ സബ്ജക്റ്റ് എന്ന് പറയാം. പ്രവൃത്തി ചെയ്യുന്നയാൾ, കർത്താവ് എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ ഈ സബ്ജക്റ്റ്, ഈ സെൻറ്റൻസിലെ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ, അതായത് ഏകവചനമാണെങ്കിൽ, ഒരാളുള്ളൂ എങ്കിൽ നമുക്ക് ഈസ് എന്നാണ് ചേർക്കേണ്ടത്. ക്ലിയർ? സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ ഈസ് എന്ന് ചേർക്കുക, ചെയ്യുന്നയാൾ ഒരാളാണെങ്കിൽ ഈസ് എന്ന് ചേർക്കുക. ഓക്കെ, എന്നാൽ പ്ലൂറൽ ആണെങ്കിൽ, ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ വി ഹാവ് ടു ആഡ് ആർ എന്നുള്ള ഓക്സിലറി വെർബാണ് സബ്ജക്റ്റ് കഴിഞ്ഞ് വെർബിന് മുമ്പായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇത്രയേ ഉള്ളൂ, വെരി സിമ്പിൾ. പക്ഷേ അതിൽ പ്രത്യേകം ഓർക്കാൻ വേണ്ടി ഞാൻ പണ്ട് പറഞ്ഞ നമ്മുടെ അയ്യോ ദേവി ട്രിക്ക് ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അയ്യോ ദേവിയിലെ ഐ മാറ്റിയിട്ട് യു, ദേ, വി, അതുപോലെ ഒന്നിൽ കൂടുതൽ ആളുകൾ, ഇതൊക്കെയാണ് സബ്ജക്റ്റ് വരുന്നതെങ്കിൽ ആർ എന്നാണ് ചേർക്കേണ്ടത്. ഓക്കെ, എന്നാൽ ഹി, ഷീ, ഒരാളുടെ പേര് ഒക്കെയാണെങ്കിൽ, അതുപോലെ ഇറ്റ് ഒക്കെ ആണെങ്കിൽ ഈസ് എന്നുള്ള ഓക്സിലറി വെർബ് ആണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഓക്കെ, ദ കൗ ഈസ് ഗ്രേസിങ്. അവിടെ കൗ എന്ന് പറയുമ്പോൾ ഒരു പശുവേ ഉള്ളൂ അല്ലേ, അപ്പോൾ കൗ ഈസ് ഗ്രേസിങ്. എന്നാൽ ദി കൗസ് എന്ന് പറഞ്ഞാൽ, പശുക്കൾ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതലുണ്ട്, അപ്പോൾ ഈസിന് പകരം ദി കൗസ് ആർ ഗ്രേസിങ് എന്നാക്കണം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് അല്ലേ? എന്നാൽ ഐ എന്നുള്ള സബ്ജക്റ്റാണ് വരുന്നതെങ്കിൽ അവിടെ മാത്രം നമ്മൾ എന്ത് ചേർക്കണം? ആം എന്ന് ചേർക്കണം. ഫോർ എക്സാമ്പിൾ, ഐ ആം ടീച്ചിങ് യു ഇംഗ്ലീഷ് അല്ലേ, ഞാനിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഐ ഈസ്ന്നോ ഐ ആർന്നോ പറയില്ല, ഐ എവിടെ വരുന്നോ അതിൻ്റെ കൂടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പറയാൻ ഐ ആം എന്നാണ് ചേർക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അയ്യോ ദേവിയിലെ ഐ മാറ്റി നിർത്തിയാൽ ബാക്കി യു, ദേ, വി, അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളൊക്കെ ആണെങ്കിൽ ആറ്, ഹി, ഷീ, ഇറ്റ്, ഒരാളുടെ പേര് ഒക്കെയാണ് വരുന്നതെങ്കിൽ ഈസ്, ഐ ആണ് വരുന്നതെങ്കിൽ ആം. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ അല്ലേ? ഓക്കെ, പെർഫെക്റ്റ്. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് ഇത് കാര്യം മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, കീപ് പ്രാക്ടീസിങ് ദിസ് കൈൻഡ് ഓഫ് സെൻറ്റൻസസ് ആൻഡ് ട്രൈ ടു യൂസ് ഇറ്റ് ഇൻ യുവർ ഡെയിലി ലൈഫ്. Try to write down some sentences in a diary or notebook
which you may keep for this purpose, and try to talk with someone purposefully, okay, so that you will learn English better, you will learn English faster in a month or two. So keep learning. We will meet with another useful video in the next episode very soon. Till then, bye-bye. Stay home, stay safe. Thank you for watching.